Audio Jungle. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു ചിക്കൻ 65 ഉണ്ടാക്കിയാലോ. അപ്പോൾ ആദ്യമായിട്ടാണ് വീഡിയോസ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യണം. അപ്പോൾ പുതിയ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് വേഗം കിട്ടുന്നതാണ്. അപ്പോൾ അതിനായി എല്ലോട് കൂടി 1/2 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ഇനി പൊടികളൊക്കെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് 1 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, മുളക് പൊടി 1/2 ടീസ്പൂൺ, കുരുമുളക് പൊടി 1/2 ടീസ്പൂൺ, മല്ലിപ്പൊടി 1/2 ടീസ്പൂൺ, ഗരം മസാല 1/4 ടീസ്പൂൺ, ജീരകം 2 പിഞ്ച്, ഉപ്പ് ഇവയൊക്കെ എടുക്കണം. ഇനി അതിനുള്ളിലേക്ക് 1 ടീസ്പൂൺ തൈരും 1 ടീസ്പൂൺ ലൈം ജ്യൂസും മല്ലിയില കറിവേപ്പില ഇവ കൂടി എടുക്കണം. ഇനി ഒരു പാത്രം വെച്ചിട്ട് നമുക്കതിനുള്ളിലേക്ക് ചിക്കൻ യോജിപ്പിക്കാം. എന്നിട്ട് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന പൊടികളൊക്കെ അതിൽ മിക്സ് ചെയ്യണം. എല്ലാം മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതിനുള്ളിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർക്കണം. ഇതിന് നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയാണ്, നമ്മൾ വേറെ കളറൊന്നും ചേർക്കുന്നില്ല. ഇനി ഒരു പാൻ എടുത്തിട്ട് അതിനുള്ളിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്യാനുള്ള സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കേണ്ടത്. ഇനി ഓരോന്ന് പീസസായിട്ട് കൈ കൊണ്ട് വേണം നമ്മൾ ഇതിനുള്ളിലിട്ട് ഫ്രൈ ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ ഇത് ഒട്ടിപ്പിടിക്കും. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഫ്രൈ ചെയ്യാൻ. ഇടയ്ക്ക് നമുക്കിതൊന്ന് മൂടി വെച്ചും വേവിക്കാം. അപ്പോൾ ചിക്കൻ്റെ ഉള്ളൊക്കെ നല്ലപോലെ വെന്ത് കിട്ടും. ഇപ്പോൾ ചിക്കനൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു സോസ് ഉണ്ടാക്കണം. അതിനായിട്ട് എണ്ണ മാറ്റിയിട്ട് കുറച്ച് എണ്ണ മാത്രം എടുക്കണം. ഒരു 2 ടീസ്പൂൺ എണ്ണയിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കണം. കറിവേപ്പില ചേർത്ത് കൊടുക്കണം. ഇനി നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. ഉള്ളിലേക്ക് 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കണം, 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 1/2 ടീസ്പൂൺ ജീരകം പൊടിച്ചത് ഇവ ചേർക്കണം. ഇനി ഒരു പച്ചമുളക് അരിഞ്ഞിടണം. ഒരു 3-4 ഇടാവുന്നതാണ്. കുട്ടികൾ കഴിക്കുന്നതുകൊണ്ടാണ് അത്ര ഇടാത്തത്. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. അതിനുള്ളിലേക്ക് ഒരു നാരങ്ങയുടെ പകുതി ജ്യൂസാക്കിയത് ഒഴിച്ചു കൊടുക്കണം. ഇനി നല്ലപോലെ മിക്സ് ചെയ്യണം. ഇനി അതിനുള്ളിലേക്ക് ചില്ലി ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കണം. ഉണക്കമുളകും വെളുത്തുള്ളിയും കൂടി ഉപ്പിട്ട് നല്ലപോലെ അരച്ചെടുത്തതാണ് ഈ പേസ്റ്റ്. അതുകൂടി മിക്സ് ചെയ്ത് കൊടുക്കണം. നല്ലപോലെ മിക്സ് ചെയ്യണം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്യാം. എന്നിട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിനുള്ളിലിട്ട് ഫ്ലെയിം നല്ലപോലെ കൂട്ടിയിട്ട് ഫ്രൈ ചെയ്തെടുക്കണം.
ഈ സോസൊക്കെ ചിക്കനിൽ പിടിച്ച് നല്ലപോലെ ഡ്രൈ ആകുന്ന ടൈമാണ് ഇതിൻ്റെ കറക്റ്റ് ടൈം എടുക്കാനുള്ള കറക്റ്റ് ടൈം. ഇതിലേക്ക് നമ്മൾ പ്രത്യേകിച്ച് കളറൊന്നും ചേർക്കുന്നില്ല. ഇതിലേക്ക് കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് ബീറ്റ്റൂട്ട് ജ്യൂസ് ആക്കിയിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്താൽ നല്ല കളർ കിട്ടുന്നതാണ്. ഇനി നമുക്ക് ഇത് ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റാവുന്നതാണ്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു ചിക്കൻ 65 ആണിത്. കൂടുതൽ മാരിനേഷൻ ചെയ്യുന്തോറും ഇതിൻ്റെ ടേസ്റ്റ് കൂടുന്നതാണ്. അപ്പോൾ ഇത് ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും ഫ്രൈഡ് റൈസിനൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം.